നമസ്കാരം. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കടവൂർ പുതകുളം പ്രദേശത്ത് ഏക്കർ കണക്കിന് കൃഷിസ്ഥലം കാട്ടാന നശിപ്പിച്ചു. കാട്ടാനയെ തുരത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM ഏരിയ സെക്രട്ടറി ശ്രീ ഷാജി മുഹമ്മദിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും വകുപ്പ് അധികാരികൾക്ക് നിവേദനം കൈമാറുകയും ചെയ്തു. ഇതിന്റെ വിശദമായ ദൃശ്യങ്ങളും വാർത്തകളുമായി ലൈഫ് കൊച്ചി കോതമംഗലം റിപ്പോർട്ടർ ഷിയാസ്. ഞങ്ങള് ഈ മലയുടെ തൊട്ട് താഴത്താണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 10-50 വർഷക്കാലമായി ഞങ്ങളിവിടെ താമസക്കാരാണ്. ഈ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിച്ചു വളർന്ന പ്രദേശങ്ങളിലൊന്നാണ്. ഇവിടെയൊക്കെ ആന ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല ഇങ്ങോട്ട് ആന ഇറങ്ങുന്ന കാലത്തെക്കുറിച്ച്. പക്ഷേ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇവിടെ ആന ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് മുഴുവൻ കൃഷിഭൂമിയാണ്. പ്രധാനപ്പെട്ട കൃഷി വാഴയും പ്ലാവുമെല്ലാമാണ്. ഒരു സീസണിൽ വലിയ തോതിൽ ചക്ക, ഇടിഞ്ചക്ക, ചക്ക ഉൾപ്പെടെ കയറ്റി കയറ്റുന്ന പ്രദേശമാണ് ഈ പ്രദേശം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വരുമാന മാർഗവും ചക്കയാണ്, പ്ലാവും ചക്ക വാഴയും ഒക്കെയാണ്. ഇപ്പോൾ ഇന്നിവിടെ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഏക്കർ കണക്കിന് സ്ഥലത്തെ വാഴ ഉൾപ്പെടെ നശിപ്പിച്ചിരിക്കുകയാണ്. ഇത് തടയാനായില്ലെങ്കിൽ ഈ പ്രദേശത്തെ കൃഷിക്കാരുടെ ജീവിത മാർഗം, ഉപാധി, ആകെയുള്ള ജീവിത മാർഗം എന്ന് പറഞ്ഞാൽ വാഴയും പ്ലാവും എല്ലാമാണ്. ഒരു വർഷം പ്ലാവ് കായ്ക്കുമ്പോൾ കിട്ടുന്ന പണം കൊണ്ടാണ് ആ ഒരു വർഷക്കാലത്തെ ഉപജീവനം ഇവിടുത്തെ കൃഷിക്കാർ നടത്തി പോരുന്നത്. അതെല്ലാം അസ്തമിക്ക രീതിയിലാണ് ഇപ്പോൾ ആന വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ആന ഇങ്ങോട്ട് വരുന്ന ആ മാർഗങ്ങൾ ആനത്താര ഉൾപ്പെടെ അടച്ചു കെട്ടിക്കൊണ്ട് ഇതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ, തടയാനാവശ്യമായ വനംവകുപ്പ് ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇതുപോലെ ഒരു ശല്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ആന ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ഇവിടെ സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യം ചെയ്തായിരുന്നു. കൃഷി 100-200 വാഴ നശിപ്പിച്ചിട്ടുണ്ട്. കൃഷി സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. നാട്ടുകാർക്കും വിശിഷ്യ കർഷകർക്കും ശല്യമാകുന്ന കാട്ടാനയെ തുരത്തുവാനുള്ള നടപടികൾ വകുപ്പ് അധികാരികൾ ഉടനടി പൂർത്തിയാക്കുമെന്ന് ലൈഫ് കൊച്ചി മീഡിയയും പ്രത്യാശിക്കുന്നു. കോതമംഗലത്തെ വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി കാണും വരെ നന്ദി, നമസ്കാരം.